ദേവചനഭാഗം 9-ലെ വിധവയുടെ മകനെ പുനർജീവിപ്പിക്കുന്ന സംഭവമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. 9-ലെ വിധവയുടെ വേദന കണ്ടിട്ടാണ് ഈശോ ആ കാര്യത്തിൽ ഇടപെടുന്നതും ജീവിതം കൊടുക്കുന്നതും. മാതാപിതാക്കന്മാരുടെ കരച്ചിലും പ്രാർത്ഥനയുമാണ് മക്കൾക്ക് ദൈവാനുഗ്രഹമായി മാറുന്നത് എന്നാണ് ഒന്നാമത്തെ അർത്ഥം. മക്കൾക്ക് വേണ്ടി സ്വത്ത് സമ്പാദിക്കുന്നതോടൊപ്പം തന്നെ മാതാപിതാക്കന്മാരുടെ വലിയ ബാധ്യതയാണ് ദൈവാനുഗ്രഹം മക്കൾക്ക് വേണ്ടി സമ്പാദിക്കുക എന്നുള്ളത്. അത്തരത്തിൽ 9-ലെ വിധവയുടെ മാത്രമല്ല ബൈബിളിലുടനീളം മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയും അപേക്ഷയും ഇടപെടലും ഒക്കെ കണ്ടിട്ടാണ് ദൈവം മക്കൾക്ക് പലപ്പോഴും അനുഗ്രഹം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുക. രണ്ടാമതായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ശവമഞ്ചം പേറുന്നവരാണ് പലപ്പോഴും നമ്മളൊക്കെയും. ഏതൊക്കെയോ ചത്ത സ്വപ്നങ്ങളുമായിട്ട് ചത്ത ലക്ഷ്യങ്ങളുമൊക്കെ ആയിട്ടാണ് നമ്മൾ ജീവിക്കുക. തമ്പുരാൻ്റെ അടുത്ത് ഒന്ന് നിൽക്കേണ്ടതുണ്ട്. ശവമഞ്ചവുമായിട്ട് നിൽക്കുമ്പോൾ തമ്പുരാൻ അവിടെ തൊടുകയും ആ മരിച്ചതിന് ചത്തതിന് ജീവൻ ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ഓരോരുത്തരുടെയും മരിച്ച സ്വപ്നങ്ങളെയും മരിച്ച പ്രതീക്ഷകളെയും ഒക്കെ തമ്പുരാൻ്റെ അടുത്ത് ഒന്ന് തൊടുവാൻ വേണ്ടി നിൽക്കാൻ ജീവിതത്തെ ഒന്ന് നിർത്താൻ അതുകൂടി സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചത്തതൊക്കെ ജീവിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം.